പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ടി വി തുറന്നാലും ഇപ്പോൾ വരുന്ന ആദ്യ വാർത്ത എഐയുടെ കാര്യങ്ങളാണ്. എഐ ക്യാമറയിൽ താടി ചൊറിഞ്ഞപ്പോൾ സീറ്റ് ബെൽറ്റ് മറഞ്ഞതുകൊണ്ട് ഫൈൻ വന്ന കാർ യാത്രികൻ. മാത്രമല്ല പാലക്കാട് എവിടെയോ ഒരു സ്ഥലത്ത് എഐ ക്യാമറ ഇടിച്ചിട്ട് പോയി. മാത്രമല്ല രാഷ്ട്രീയ വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് എഐ ക്യാമറയെ പറ്റി. ഒരു ദിവസം തന്നെ ഒരുപാട് ആളുകൾക്ക് ഫൈൻ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ എഐ ക്യാമറയിൽ ഫൈൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ചില സമയത്തൊക്കെ നമ്മൾ എഐ ക്യാമറയിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സിലേക്കായിരിക്കും ചെല്ലാൻ വഴി ലെറ്റർ വരിക. പക്ഷേ ഈ അഡ്രസ്സ് ചിലപ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എവിടെയൊക്കെ താമസിക്കുകയാണെങ്കിലൊക്കെ എന്ത് ചെയ്യും? ഫൈൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എവിടെ തിരിഞ്ഞാലും ഇപ്പോൾ എഐ ക്യാമറ ആയതുകൊണ്ട് തന്നെ നമുക്ക് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഐഫോണിലും ആൻഡ്രോയിഡിലും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫൈൻ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല ഒരു വണ്ടിയുടെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ആ വണ്ടിയുടെ മുഴുവൻ ഇൻഫർമേഷനും അത് ടാക്സ് അടച്ചിട്ടുണ്ടോ, ഇൻഷുറൻസ് അടച്ചിട്ടുണ്ടോ, മറ്റുള്ള എല്ലാ രേഖകളും നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്ന കിടിലൻ ഒരു ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോ. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. സമയം നീട്ടിക്കൊണ്ടോ ഒന്നുമില്ല, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. മാത്രമല്ല ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ നിർബന്ധമാണ്. കാരണം ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വണ്ടിയുടെ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ A to Z കാര്യങ്ങൾ നമുക്കറിയാം. ചെല്ലാൻ വരെ പെൻഡിങ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. മാത്രമല്ല അതിൻ്റെ മോഡല്, അതിൻ്റെ ടാക്സ് ഇൻഫർമേഷന്, അതിൻ്റെ ഇൻഷുറൻസ് എല്ലാം അടച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അപ്പോൾ അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ആൻഡ്രോയിഡിലും ഐഫോണിലും ഈ ഒരു ആപ്പ് ഉണ്ട്. ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ ന്യൂസ് ആർട്ടിക്കിൾ .online എന്ന് സ്പേസ് ഇടാതെ ചെറിയ അക്ഷരത്തിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട് വ്യക്തമായി ന്യൂസ് ആർട്ടിക്കിൾ .online എന്ന്. നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെ ന്യൂസ് ആർട്ടിക്കിൾ .online എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് താഴെ HTTPS ന്യൂസ് ആർട്ടിക്കിൾ .online എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിൽ വ്യക്തമായി എഴുതി കാണിക്കുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ന്യൂസ് ആർട്ടിക്കിൾ, ഒട്ടും സ്പേസ് വേണ്ട, കൂടാതെ എല്ലാം ചെറിയ അക്ഷരമായിരിക്കണം. ഇതുപോലെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എഐ ക്യാമറയിൽ ഫൈൻ വന്നാൽ നേരത്തെ അറിയാം, ഓൺലൈനായി അടക്കം വണ്ടിയുടെ എല്ലാ വിവരങ്ങളും അറിയാമെന്നുള്ളൊരു പോസ്റ്റ്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് എന്നും ഐഫോൺ എന്നും രണ്ട് ഓപ്ഷൻ ഇവിടെ കാണാം. അതിൽ ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്നവർ ആൻഡ്രോയിഡ് എന്ന് ക്ലിക്ക് ചെയ്യുക, ഐഫോൺ ഉപയോഗിക്കുന്നവർ ഐഫോൺ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ എഐ ക്യാമറ വഴി എപ്പോഴാണ് നമുക്ക് ഫൈന് കൊടുക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ വെട്ടിലാകുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിനായി എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് വെരിഫൈ ചെയ്യുക. കാരണം ഇത് ഒഫീഷ്യൽ ആപ്പായതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായി ഫോൺ നമ്പർ കൊടുക്കാം. നിങ്ങളുടെ ലൊക്കേഷൻ ഏതാണോ അതിനനുസരിച്ച് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് കസ്റ്റം ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാം കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും മെനു വരിക. ഇവിടെ വെഹിക്കിൾ സെർച്ച്, ചെക്ക് ചെല്ലാൻ, അതോടൊപ്പം തന്നെ റിലീസ് വാല്യൂ, വെഹിക്കിൾ ഡോക്യുമെൻറ്റ്സ്, ഇങ്ങനെ ഒരുപാട് കാർ ഇൻഷുറൻസ്, ബൈക്ക് ഇൻഷുറൻസ്. നമുക്ക് ഇൻഷുറൻസ് ഒക്കെ തെറ്റിക്കെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഷുറൊക്കെ ഇതിന് റിന്യൂ ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിവിടെ വെഹിക്കിൾ സെർച്ച് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു വണ്ടിയുടെ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ മുഴുവൻ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാമത്തെ ഓപ്ഷനാണ്, ചെക്ക് ചെല്ലാൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വണ്ടി നമ്പർ ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വണ്ടി നമ്പർ ഞാൻ ഒരു ഉദാഹരണം പറയുന്നത് KL10 എന്നാണെങ്കിൽ KL10 സ്പേസ് ഇടാതെ M എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടും സ്പേസ് ഇടാതെ നിങ്ങൾ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലോഡിങ് ആയി കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ഇൻഫർമേഷൻ ഇവിടെ വരും. നിങ്ങളുടെ ചെല്ലാൻ ID, അതോടൊപ്പം തന്നെ സോഴ്സ് ഓൺലൈനായിട്ട് അടച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ആളുടെ പേര്, എത്രയാണ് എമൗണ്ട്, സ്റ്റാറ്റസ് ഇവിടെ കാണാൻ സാധിക്കും. നിലവിൽ പെയ്ഡാണ്. എനിക്കിത് മുമ്പ് വന്ന ഒരു ഫൈനാണ് ഹെൽമെറ്റ് ഇടാത്തത് കൊണ്ട്. അപ്പോൾ നമുക്ക് സി റെസിപ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാണ്, ഏത് ഡേറ്റിലാണ് എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. നമ്മൾ ഹെൽമെറ്റ് ഇടാതെ പോവുകയാണെങ്കിൽ ഹെൽമെറ്റ് ഇടാതെ നമ്മൾ പോകുന്ന ചിത്രങ്ങളും അതിൻ്റെ മുഴുവൻ ഡീറ്റെയിലുകളും നമുക്കറിയാനായിട്ട് സാധിക്കും. ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് അത് സേവ് ആവും. ഇതുപോലെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് സൂം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ഇൻഫർമേഷൻ വായിക്കാം. ഏത് RTOയുടെ കീഴിലാണ്, എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ വിശദമായിട്ട് തന്നെ അറിയാനായിട്ട് സാധിക്കും. മാത്രമല്ല അതിലൊരുപാട് കാര്യങ്ങളുണ്ട്, ഫാസ്ടാഗിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിൽ നോക്കി മനസ്സിലാക്കുക. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ലഭ്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത് മെയിനായിട്ട് എഐ ക്യാമറയിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ അത് കണ്ടെത്താം എന്നുള്ളത് മാത്രമാണ്. നമുക്കിവിടെ ഒരു വണ്ടി നമ്പർ അടിച്ചു കഴിഞ്ഞാൽ മാത്രം മതി, ആ വണ്ടിയുടെ മുഴുവൻ ഡീറ്റെയിലുകളും നമുക്കിവിടെ വിശദമായിട്ട് അറിയാം. സമയത്ത് ഇതുപോലുള്ള പരസ്യങ്ങൾ വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ചില സമയത്ത് മാത്രമുള്ളൂ, ഓവറായിട്ട് നമ്മുടെ ശല്യപ്പെടുത്തുന്നൊന്നുമില്ല.
ഇതുപോലെ സെർച്ച് ആയി കഴിഞ്ഞാൽ ആ വണ്ടിയുടെ മുഴുവൻ കാര്യങ്ങളും നമുക്കിവിടെ അറിയാൻ സാധിക്കും. കാരണം വണ്ടി നമ്പർ ടൈപ്പ് ചെയ്താൽ തന്നെ നമുക്ക് ആദ്യം നമുക്ക് ചെല്ലാൻ ബാലൻസ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. ചെക്ക് ചെല്ലാൻ എല്ലാ കാര്യങ്ങളും. നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് എടുക്കാൻ പോവുകയാണെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ നിർബന്ധമാണ്. കാരണം വണ്ടി ആരുടെ പേരിലാണ്, ആരാണ് ഫസ്റ്റ് ഓണർ, എപ്പോഴാണ് വണ്ടിയുടെ ഇൻഷുറൻസ് തീരുക, വണ്ടിക്ക് അടവുണ്ടോ, ഏത് RTOയുടെ കീഴിലാണ് തുടങ്ങി മുഴുവൻ A to Z കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ ദീർഘിച്ച് കൊണ്ടുപോകുന്നില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് വർദ്ധിക്കും. അപ്പോൾ അതിനാൽ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. ബൈ.